ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു ചാലഞ്ച് വീഡിയോ ആണ്. നല്ല ഫണ്ണി ആയിട്ടുള്ള ചാലഞ്ച് ആയിരുന്നു. നോ എക്സ്പ്രഷൻ ചാലഞ്ച്. ഒരു കഷ്ണം, അതായത് ഒരു ലെമണിനെ 2 കഷ്ണമാക്കിയിട്ട് അത് ഒരു 30 സെക്കൻഡ് സമയം വായിൽ വെച്ച് നമ്മൾ ചവച്ച് അതിൻ്റെ നീര് ഇറക്കുക. ആ നേരത്ത് വിത്തൗട്ട് എനി എക്സ്പ്രഷൻ. അതാണ് ആ ഒരു ചാലഞ്ചിൻ്റെ മെയിൻ തീം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ചാലഞ്ച് ചെയ്ത് കഴിയുമ്പോഴേക്കും പലരുടെയും എക്സ്പ്രഷൻ പല രീതിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞ് നിങ്ങളുടെ ആ ഒരു വീഡിയോ കാണുന്നതിൻ്റെ രസം കളയുന്നില്ല. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. റെഡി? റെഡി? പഞ്ചസാര പല്ലിലെടുത്തിട്ട് വെള്ളം കുടിക്കും. ഓണാവേ കഴിയും. എടാ ഓണല്ലാടല്ലേ? കുഴപ്പമൊന്നുമില്ല അല്ലേ? നല്ല കുഴപ്പമൊന്നുമില്ല.